സൗത്ത് ബാംഗ്ലൂരിലെ ഏറ്റവും വലുതും ഏറ്റവും പുതിയതായിട്ടുള്ള ഫോറം മാളാണിത്. കനക്പുര റോഡിലെ കോണംകുട്ടെ ക്രോസ് എന്ന് പറഞ്ഞ മെട്രോ സ്റ്റേഷന് തൊട്ടടുത്തായിട്ടാണ് ഈ മാൾ ഉള്ളത്. ബാംഗ്ലൂരിൽ വൺ ഓഫ് ദ ഓൾഡസ്റ്റ് ആൻഡ് ദ മോസ്റ്റ് പോപ്പുലർ മാളായ ഫോറം മാൾ കോർമംഗലയിലുള്ളത്. അതിന്റെ പേര് നെക്സസ് ആക്കി കഴിഞ്ഞപ്പം അതിന്റെ ഓണർ ഗ്രൂപ്പ് പ്രസ്റ്റീജ് തന്നെ പുതിയതായി തുടങ്ങിയ ഒരു മാളാണ് കനക്പുര റോഡിലെ ഈ ഫോറം മാൾ. പാർക്കിംഗ് ആണെങ്കിൽ നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള സ്ഥലമുണ്ട്. 70 rupees പാർക്കിംഗ് ചാർജ്, 5 minutes ആണെങ്കിലും ഫുൾ ഡേ നിൽക്കാണെങ്കിലും സെയിം തന്നെ. കയറി ചെല്ലുമ്പോൾ തന്നെ താഴെ ബേസ്മെന്റിൽ നമുക്ക് ലുലു ഹൈപ്പർ മാർക്കറ്റിന്റെ ലുലു ഡെയിലി എന്ന പേരിൽ സെയിം സാധനം തന്നെ ഉണ്ട്. പക്ഷെ അവിടെ ആണെങ്കിൽ വീഡിയോഗ്രാഫിയും ഫോട്ടോഗ്രാഫിയും ഒന്നും അലോഡ് അല്ലാത്തതുകൊണ്ട് നമുക്ക് വിഷ്വൽസ് ഒന്നും എടുക്കാൻ പറ്റില്ല. നമ്മളാണെങ്കിൽ കയറി ചെന്നത് നല്ല വിശപ്പുള്ള സമയത്താണ്. നേരെ വിട്ട് ഫോർത്ത് ഫ്ലോറിലെ ഫുഡ് കോർട്ടിലേക്ക്. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഫുഡ് കോർട്ട് ആയിരുന്നു അവിടെ. ചൈനീസ്, മോമോസ്, ബർഗർ കിങ്, സബ്‌വേ പിസ്സ, അങ്ങനെ പല പല വെറൈറ്റി സാധനങ്ങൾ ഉണ്ടായിരുന്നു. ഫുഡ് കോർട്ടിൽ ഒരുപാട് കൗണ്ടേഴ്സ് എംപ്റ്റി ആയിരുന്നു. എനിക്ക് തോന്നുന്നു ഇനിയും കുറെ ബ്രാൻഡ്സ് ഇതേപോലത്തെ ഫുഡ് ബ്രാൻഡ്സ് ഇനിയും വരാനുണ്ട്. ഫുഡ് കോർട്ടിന്റെ ഒരു കോർണറിൽ പോയി നിന്നാൽ നമുക്ക് ബാംഗ്ലൂരിന്റെ നല്ലൊരു വ്യൂ തന്നെ കാണാൻ പറ്റും. ഫുഡ് കോർട്ട് നേരെ താഴെയാണ് ട്രെഡം എന്ന് പറഞ്ഞിട്ടുള്ള ഗെയിമിംഗ് സോൺ. ഞങ്ങൾ നേരെ എസ്കലേറ്ററിൽ കയറി അങ്ങോട്ട് വച്ചു പിടിച്ചു. ഇതാണ് എൻ്റെ ഫേവറേറ്റ് പാർട്ട്. ഇതിൻ്റെ നടുക്കായിട്ട് തന്നെ 3 floors മൂന്ന് കഫേസും അതിൻ്റെ മേളിൽ ഹേഗൻ ഡൈസിൻ്റെ ഐസ്ക്രീം സ്റ്റോറും ഉണ്ടായിരുന്നു. പണ്ട് ആർക്കേഡ് ഗെയിംസും ഇതുപോലെ കോയിൻ ഗെയിംസും കളിച്ചിട്ടുള്ള ഒരുപാട് പേർക്ക് ഈ സ്ഥലം ഡെഫിനറ്റ്ലി ഇഷ്ടപ്പെടും. നല്ല കളർഫുൾ നിയോൺ കളേഴ്സും ഒക്കെ കൂടിയായിട്ട് ഒരുപാട് ആർക്കേഡ് ഗെയിംസ് ഇവിടെയുണ്ട്. ഇവിടെ ഗെയിം കളിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ 1000 rupees ഒരു കാർഡ് എടുക്കണം. അതിനകത്ത് 50 rupees എന്ന് പറയുന്നത് ആ കാർഡിൻ്റെ ചാർജാണ്. ബാക്കിക്ക് നമുക്ക് ഗെയിം കളിക്കാം, പിന്നെയും പിന്നെയും റീഫിൽ ചെയ്ത് പിന്നെയും കളിക്കാം. ഞങ്ങൾ നോക്കിയപ്പോൾ അതാണ്ട് ഒരു ചേട്ടൻ എന്ന് ക്രിക്കറ്റ് വ്യൂ ബാറ്റ് വീശി വീശി കളിക്കുന്നു. വെർച്വൽ റിയാലിറ്റി വെച്ചിട്ട് കളിക്കാവുന്ന ഒരു നല്ല ക്രിക്കറ്റ് ഗെയിം ആയിരുന്നു. പിന്നെ ഒരു ഇൻട്രസ്റ്റിംഗ് സാധനമുണ്ട്, ഫുട്ബോളിന്റെ വേറൊരു വേർഷൻ. പിന്നെ ഞങ്ങൾ ഞെട്ടിക്കുന്ന രണ്ട് മൂന്ന് കാര്യങ്ങളും കണ്ടു. ഒരു വലിയ ഊഞ്ഞാല്, ഈ കുട്ടികൾക്കാണെങ്കിൽ ഒരു പേടിയില്ലാതെ അതിലിരുന്ന് ആടുകയും ചെയ്യുന്നു. അതിന്റെ അപ്പുറത്തായിട്ടാണെങ്കിൽ മിക്സിക്കകത്തിട്ട് അരയ്ക്കുന്ന പോലെ എന്തോ ഒരു സംഭവം കണ്ടത് ഞങ്ങൾ തിരിഞ്ഞുണ്ട്. ഇതൊക്കെ ആണെങ്കിലും എന്തായാലും നല്ല എക്സൈറ്റിംഗ് ഒരു ഗെയിമിംഗ് സോൺ ആണ്. ഇതൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഡെഫിനറ്റ്ലി ഇവിടെ വന്നാൽ എൻജോയ് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ നമ്മൾ സ്ഥിരമായിട്ട് മോൾസിൽ കാണുന്ന ക്രോസ് വേർഡ്, പിന്നെ പല പല ഷോപ്പിംഗ് പ്ലേസസ്, ഈ മാക്സ്, ലൈഫ് സ്റ്റൈൽ, മോച്ചി, അങ്ങനെ പല പല എല്ലാ ബ്രാൻഡ്സും എല്ലാം ഇവിടെ ഉണ്ട്. ഷോപ്പിംഗ് ഇഷ്ടപ്പെടുന്നവർക്കാണെങ്കിലും നല്ല കുറേ ഓപ്ഷൻസ് ഇവിടെ ഉണ്ട്. ഇവിടെ ഒരുപാട് ഷോപ്പിംഗ് സ്പേസസ് ഇപ്പോഴും വേക്കൻ്റ് ആയിട്ട് കിടപ്പുണ്ട്. എനിക്ക് വന്ന ഓൾമോസ്റ്റ് 50% മാത്രം ഓക്യുപ്പൈഡ് ആയിട്ടുള്ളൂ. ഇനിയും ഒരുപാട് ബ്രാൻഡ്സും ഷോപ്സും വരാൻ കിടക്കുന്നതേ ഉള്ളൂ ഈ മോളിൽ. ഇവിടെ മൊത്തത്തിൽ 5 floors ഉള്ളത് ഇൻക്ലൂഡിംഗ് ബേസ്മെന്റ്. എന്തായാലും ഞങ്ങൾ പോയ ദിവസം അത്യാവശ്യം തിരക്ക് വളരെ കുറവായതുകൊണ്ട് നമുക്ക് മൊത്തം ചുറ്റി നടന്ന് നല്ല എൻജോയ് ചെയ്ത് കാണാൻ പറ്റും. നിങ്ങൾ ബാംഗ്ലൂർ താമസിക്കുന്ന ഒരാളാണ് അല്ലെങ്കിൽ നെക്സ്റ്റ് ടൈം ബാംഗ്ലൂർ വരെയാണെങ്കിൽ ഒരു വീക്കെൻഡ് സാറ്റർഡേയോ സൺഡേ ഇവിടെ വന്ന് കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യാനായിട്ട് പറ്റിയ ഒരു സ്ഥലമാണ്. കുറച്ച് ഷോപ്പിംഗ് ബ്രാൻഡ്സ് ഒഴിച്ചു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ഇവിടെ ബാക്കി വരാനുള്ളത് PVR മാത്രമാണ്. അങ്ങനെ 4-5 മണിക്കൂർ ഇവിടെ കറങ്ങി നടന്ന് കുറച്ച് ഷോപ്പിംഗും പിന്നെ കുറേ ഫുഡും കഴിച്ച് ഹാപ്പിയായി ഞങ്ങൾ ഇറങ്ങി.